ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 6 ധ്യാനയോഗം. ഇന്ന് 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ധ്യാനയോഗം. ഇന്നലെ നമ്മൾ 5ാമത്തെ അധ്യായം കണ്ടിട്ടുണ്ടായിരുന്നു. 5ാമത്തെ അധ്യായത്തിൽ എന്താണ് നമ്മൾ കണ്ടത്? ഇന്നലെ മെയിൻ ആയിട്ട് എന്താ പറഞ്ഞത്? ഒരു ശ്ലോകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ശാന്തി ശ്ലോകം കണ്ടിട്ടുണ്ടായിരുന്നു. ഭോക്താരം യജ്ഞ തപസ സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ഞാൻ മാം ശാന്തി മൃച്ഛതി. ലാസ്റ്റ് അതാണ് പറഞ്ഞു നിർത്തിയത്. എന്താണ്? എല്ലാത്തിന്റെയും യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. പിന്നെന്താണ്? എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കുമെന്ന് ലാസ്റ്റ് നമ്മൾ കണ്ടു. പിന്നെ വേറെ എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ അല്ലെ? ഓരോ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളെ കുറിച്ച് കണ്ടു. ആത്മസാക്ഷാത്കാരം നേടി സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ കണ്ടു. പിന്നെ ശാരീരിക ബോധത്തിലുള്ളവരും പിന്നെന്താണ് കൃഷ്ണാവ് ബോധത്തിലുള്ള വ്യക്തിയും എങ്ങനെയായിരിക്കും അവരുടെ നിലപാടും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെന്താണ് നമ്മൾ കണ്ടത് ഇന്നലെ? എന്തെങ്കിലും പറഞ്ഞോ? ബ്രഹ്മനിർവാണം പോകാന്ന് പറഞ്ഞു. ബ്രഹ്മനിർവാണം പോകാന്ന് പറഞ്ഞു നമ്മള്. ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താ? ഭൗതികത്തിൽ നിന്ന് ആത്മീയതയിലേക്ക് പോകുന്നത്. ഭൗതികത്തിൽ നിന്ന് ആത്മീയതയിലേക്ക് പോകുന്നു, കടക്കുന്നത്. അതിനാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. ഇന്ന് നമുക്ക് 6ാമത്തെ അധ്യായം ധ്യാനയോഗം. ധ്യാനയോഗത്തില് പിന്നെ ശാന്തി മന്ത്രം ഉണ്ടായിരുന്നു മാതാജി. ശാന്തി മന്ത്രം നമ്മൾ ആദ്യം പറഞ്ഞു. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 6ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കാണ്. ധ്യാനയോഗം. ധ്യാനയോഗം എന്ന് വെച്ചാൽ എന്താണ്? ധ്യാനിക്കലാണ് അല്ലെ? ധ്യാനയോഗം എന്ന് പറയുമ്പോ ധ്യാനല്ല, നമുക്ക് ധ്യാനാണ്. ധ്യാനം എന്ന് പറയുമ്പോള് നമ്മൾ ആദ്യം ഭഗവാന്റെ പരമസത്യത്തെ അറിയാവുന്ന 3 ഭാവങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു 2ാമത്തെ അധ്യായത്തില്. അതൊക്കെയാണ് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ഓർമ്മയുണ്ടോ? ഇതില് നമ്മൾ പറഞ്ഞു പരമാത്മാവിനെ നമ്മൾ എങ്ങനെ പറഞ്ഞത്? ധ്യാനത്തിലൂടെയാണ് പരമാത്മാ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത് കണ്ടല്ലേ? അനേക വർഷങ്ങള് ധ്യാനിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ? തപസ് ധ്യാനമൊക്കെ ചെയ്തിട്ട് ആ പരമാത്മാവിനെ നമ്മൾ ധ്യാനിക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. അതാണ്. അപ്പൊ നമുക്ക് എന്താണ്? അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കുറേ വർഷങ്ങൾ, ചിലപ്പോൾ ജന്മങ്ങൾ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും അല്ലെ? കുറെ വർഷങ്ങൾ നമുക്ക് എടുക്കേണ്ടതായിട്ടും ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട്. അതേപോലെ അത് ഞാനിവിടെ ധ്യാനത്തിൽ പറയുന്നത്. പിന്നെ ഇതിൽ മെയിൻ ആയിട്ട് ഈ അധ്യായത്തിൽ 6ാമത്തെ അധ്യായത്തില് അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട് ഈ കലിയുഗത്തില് അത് എന്താ പറയണേ? കലിയുഗത്തിൽ ഇത് ആവശ്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രയാസമേറിയ കാര്യമാണ്. പക്ഷെ എന്താണത്? കൃഷ്ണാവബോധമാണ് ശരി, നമുക്ക് ചെയ്യാനായിട്ട് നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? യോഗയെ കുറിച്ച്, അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. ധ്യാനയോഗം അധ്യായം 6. ഗീതാ മാഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ 32 തരത്തിലുള്ള അപരാധങ്ങളാണ് ഭഗവാൻ കേശവൻ പൊറുക്കുന്നത് ഒരു ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്തു കഴിഞ്ഞാല്. ഹരിഭക്തി വിലാസം 6/222 പറയുന്നതാണിത്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ശ്രീ ഭഗവാൻ പറഞ്ഞു കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഭഗവാൻ പറയാണ് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഒരു ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അല്ലാതെ അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? എന്തെന്ന് പറയാൻ സാധിക്കില്ല? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല. ഒരു ധാർമ്മികമായിട്ടുള്ള ബാധ്യത തന്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ മാത്രം കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കും. അയാളാണ് യഥാർത്ഥത്തില് യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഇനി യോഗയെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, ഈ അധ്യായത്തിൽ യോഗയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ ചോദിക്കാണ്, ഇതാണോ യോഗ? ഇതിനെ നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കാണ്. ഇതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് കുറച്ച് പിക്ചറുകൾ തന്നിട്ട് ചോദിക്കാണ്. ഈ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് കാല് പൊക്കി നിൽക്കുക, ഇതൊക്കെ നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കുമോ? ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ, ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അതൊക്കെ എന്താണ്? നമ്മുടെ ശരീരത്തിന് ക്ലേശങ്ങൾ കൊടുക്കുക അല്ലെ? നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അതൊക്കെ തല മണ്ണിൽ കുഴിച്ചിട്ടൊക്കെ നിൽക്കാന്ന് പറഞ്ഞ എന്താണ്? നമ്മളെ ശരീരത്തിനെ ഉപദ്രവിക്കുകയാണ്, നമ്മൾ ക്ലേശങ്ങൾ കൊടുക്കുകയാണ്. ശരിക്കും യോഗ എന്നാ പറഞ്ഞ എന്താണ്? അപ്പൊ എന്താണ് യോഗ? ദൈവവുമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? യോഗ എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് യോഗ എന്ന് നമുക്ക് പറയാം. ഉദാഹരണം കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തി യോഗം. അപ്പൊ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക, ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് അല്ലെങ്കിൽ പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് അതിനാണ് നമ്മൾ യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഇനി യോഗയുടെ നമ്മൾ പറഞ്ഞു, ഇതില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞില്ല. അപ്പൊ അഷ്ടാംഗ യോഗ അല്ലെ? അഷ്ടം എന്ന് വെച്ചാൽ 8. അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണ് ഫസ്റ്റ് നമുക്ക് ഇവിടെ പറയുന്നത്. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണ് പറയുന്നത്? ഫസ്റ്റത്തെ പറഞ്ഞ യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണ്? അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. ഫസ്റ്റത്തെ പറയുന്നത് യമം. ഫസ്റ്റത്തത് യമ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളെയാണ് നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാനായിട്ട് സാധിക്കും. യമ നിയമങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടോ? യമ നിയമങ്ങൾ എന്ന് പറയാം. അപ്പൊ യമ എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ അനുസരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില നിയമങ്ങളെ നമുക്ക് എന്ത് പറയാം? ശീലങ്ങളെ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാനായിട്ട് സാധിക്കും. അത് നമ്മൾ അനുസരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. അതിനാണ് നമ്മൾ യമം എന്ന് പറയുന്നത്, അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. നിയമം എന്ന് പറഞ്ഞാലോ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ പരിശീലിക്കേണ്ടതാണ് നിയമം എന്ന് പറയുന്നത്. യമം എന്ന് പറയുന്നത് നമ്മൾ അനുസരിക്കേണ്ടതാണ്, നമ്മൾ അനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് യമത്തിൽ വരുന്നത്. നിയമം എന്ന് പറയുന്നത് നമ്മൾ പരിശീലിക്കുന്ന കാര്യങ്ങളാണ് നിയമം. അതായത് നമ്മളിപ്പോ രാവിലെ എഴുന്നേൽക്കാനായിട്ട് പരിശീലിക്കുന്നതാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഒരു ശീലം ഉണ്ടായിരുന്നില്ല, പക്ഷെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് നാമം ജപിക്കാൻ അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കാനായിട്ട് നമ്മൾ എണീക്കുക. അപ്പൊ അതെന്താണ്? അത് നിയമം, നമ്മളത് സ്വയം പരിശീലിച്ച് വരുന്നതാണത്. അപ്പൊ അതിനെ നമുക്ക് എന്ത് പറയാം? നിയമം എന്ന് പറയാം. അപ്പൊ യമ എന്ന് പറഞ്ഞാല് നമ്മള് അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാല് നമ്മള് പരിശീലിക്കേണ്ടതായിട്ടുള്ള, നമ്മൾ സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയാണ് എന്ത് പറയുന്നത്? നിയമം എന്ന് പറയുന്നത്. ഇനി ആസന എന്ന് പറഞ്ഞാൽ എന്താണ്? പോസ്റ്റർ അല്ലെങ്കിൽ മെഡിറ്റേഷൻ സീറ്റ് അല്ലെ? നമ്മൾ ആ ഒരു പോസ്റ്റർ ഇരിക്കുന്ന പൊസിഷൻ നമുക്ക് എന്ത് പറയാം? ആസന എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യമ, നിയമ, ആസന. ആദ്യത്തെ യമം എന്ന് പറഞ്ഞാല് നമുക്ക് അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ശീലങ്ങൾ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാം. നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്?
നിയമം എന്ന് വെച്ചാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നമുക്ക് അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. ആസന എന്ന് പറഞ്ഞാല് ഒരു മെഡിറ്റേഷൻ സീറ്റ് അല്ലെങ്കിൽ നാലാമത്തത് പ്രാണായാമം. പ്രാണായാമം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാണായാമം എന്ന് പറഞ്ഞാല് ബ്രെത്ത് കൺട്രോൾ ചെയ്യുക അല്ലെ, നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക. ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണെന്ന് പറയാ പ്രാണായാമം. നമ്മളെ പ്രാണായാമം എന്ന് പറഞ്ഞാൽ ബ്രെത്ത് കൺട്രോൾ ചെയ്യുന്നത്, ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ് പ്രാണായാമം. അപ്പൊ 4 കാര്യങ്ങൾ മനസ്സിലായി: യമ, നിയമ, ആസന, പ്രാണായാമ. യമം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കേണ്ട കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം പരിശീലിക്കേണ്ട കാര്യങ്ങള്, ആസന എന്ന് പറഞ്ഞാൽ ഒരു മെഡിറ്റേഷൻ സീറ്റ് അല്ലെങ്കിൽ പോസ്റ്റർ, പ്രാണായാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്വാസത്തെ ബ്രെത്ത് കൺട്രോൾ. 4 അടുത്തത് പ്രത്യാഹാരം. ഈ 4 കഴിഞ്ഞ 5ാമത്തെ ഏതാ വരുന്നത്? പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, വിഡ്രോവൽ ഓഫ് സെൻസ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? പ്രത്യാഹാരം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അപ്പൊ 5ാമത്തത് പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. 6ാമത്തത് ധാരണ. ധാരണ എന്ന് വെച്ചാൽ എന്താണ്? കോൺസെൻട്രേഷൻ. ധാരണ എന്ന് വെച്ചാൽ എന്താണ്? കോൺസെൻട്രേഷൻ. ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ശ്രദ്ധ, നമുക്ക് കോൺസെൻട്രേഷൻ എന്ന് പറയും. നമുക്ക് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മൾ എന്താണ് ഒന്നും ബാധിക്കാത്ത രീതിയിൽ നമ്മൾ അവിടെ ഇരുന്ന് എന്താ പറയാ, ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മള് ഒരു ഏകാന്ത സ്ഥലത്ത് പോയിട്ട് നമ്മൾ അവിടെ ഇരുന്ന് എന്ത് ചെയ്യുന്നതാണ് പറയാ, നമുക്കതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മള് ആ കൺട്രോൾ മുഴുവൻ സെൽഫ് കൺട്രോൾ ഉണ്ടാക്കുക. അതാണ് നമുക്ക് എന്ത് പറയാ, കോൺസെൻട്രേഷൻ എന്ന് പറയാം നമുക്കതിന്. അതാണ് എന്ത് പറയാ, ധാരണ എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താണ്? ധാരണ നമ്മൾ പറഞ്ഞു കോൺസെൻട്രേഷൻ ആണ്. ധ്യാനം എന്ന് പറഞ്ഞാലോ അതിനേക്കാളും ഡീപ്പ് ആയിട്ടുള്ള കോൺസെൻട്രേഷൻ അല്ലെ. ധ്യാനം എന്ന് പറഞ്ഞാല് ഡീപ്പ് ആയിട്ടുള്ള കോൺസെൻട്രേഷൻ, അതാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? ലാസ്റ്റത്തെയാണ് സമാധി. സമാധിയിലേക്ക് എത്തുമ്പോ എങ്ങനെയായിരിക്കും ആ വ്യക്തി? കാരണം ഇവിടെ ധാരണയിൽ നമുക്ക് കോൺസെൻട്രേഷൻ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്കത് ഫുള്ളില്ല. പക്ഷെ ധ്യാനത്തിലേക്ക് കടന്നപ്പോ ഡീപ്പ് കോൺസെൻട്രേഷൻ ആയി. അത് കഴിഞ്ഞ് സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും എന്താണ്? ആ വ്യക്തി ആനന്ദം നിറഞ്ഞൊരു അവസ്ഥയിലായിട്ടുണ്ടാവും. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ആരെയാണ് കാണാൻ സാധിക്കുന്നത്? ആ ധ്യാനത്തിലിരിക്കുന്ന ആ വ്യക്തിയെ കാണാൻ, അതായത് ഭഗവാനെ കാണാനായിട്ട് സമാധിയിലിരിക്കുമ്പോ കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ആരെ മാത്രം കാണുള്ളൂ? ഭഗവാനെ മാത്രം ദർശിക്കുന്ന ഒരവസ്ഥ. ആ പരമാനന്ദം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് എന്ത്? സമാധി എന്ന് പറയുന്നത്. അത് അതീന്ദ്രിയമായ ഒരു സുഖം അനുഭവിക്കാനായിട്ട് സമാധിയിൽ എത്തിയ ആ വ്യക്തിക്ക് സാധിക്കും. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അപ്പൊ യമം എന്ന് പറഞ്ഞാല് എന്താണ്? യമം എന്ന് പറഞ്ഞാല് നമ്മള് അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് യമം എന്ന് പറയുന്നത്. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ സ്വയം പരിശീലിക്കേണ്ട കാര്യങ്ങൾ. ആസന എന്ന് പറഞ്ഞാല് മെഡിറ്റേഷൻ. പ്രാണായാമം എന്ന് പറഞ്ഞാല് ശ്വാസത്തെ നിയന്ത്രിക്കുന്നു, ബ്ലഡ് കൺട്രോൾ എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പ്രത്യാഹാരം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, അതായത് വിഡ്രോവൽ ഓഫ് സെൻസ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അത് കഴിഞ്ഞിട്ട് ധാരണ എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺസെൻട്രേഷൻ. ധ്യാനം എന്ന് പറഞ്ഞാലോ ആ കോൺസെൻട്രേഷൻ ആണ് നമ്മൾ എന്ത് പറയുന്നത്? ധ്യാനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് സമാധി ലാസ്റ്റത്തെ പരമാനന്ദം അനുഭവിക്കുന്ന ഒരവസ്ഥ, അതാണ് സമാധി എന്ന് പറയുന്നത്. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണിത്. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് നമ്മള്? ഈ അഷ്ടാംഗ യോഗയുടെ സ്റ്റെപ്പുകളൊക്കെ ഇതൊക്കെ എന്തിനാ നമ്മൾ ചെയ്യുന്നത്? ഭഗവാനിലേക്ക് ലയിക്കാനായിട്ട് ധ്യാനത്തിൽ പോലോ നല്ലതല്ല മനസ്സിനും ശരീരത്തിനൊക്കെ ഭഗവാന്റെ കാരുണ്യം കിട്ടുകയും ചെയ്യും. അപ്പൊ എന്നാലും ഇതെന്തിനാണ് നമ്മൾ ഈ ഇതൊക്കെ ചെയ്യുന്നതിന് ഉദ്ദേശം എന്താണ് ശരിക്കും? ഭഗവാനിലേക്ക് എത്താലോ, അതായത് മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിട്ട് അല്ലെ. കാരണം മനസ്സാണ്, നമ്മൾ പറഞ്ഞല്ലേ, മനസ്സാണ് നമ്മൾ അവിടേക്കും ഇവിടേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ. ഈ യോഗ പദ്ധതികളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഇപ്പൊ നമ്മൾ ഭക്തി യോഗ, കർമ്മയോഗ, ഇതൊക്കെ നമുക്ക് എന്താണ് ഉദ്ദേശം? ഇതിനൊക്കെ മനസ്സിനെ നിയന്ത്രിക്കാൻ.
ഇതാണ് അല്ലെ, ഭഗവാനിലേക്ക് എത്തിക്കാൻ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ യോഗ പദ്ധതികളുടെ ഒക്കെ ലക്ഷ്യം എന്താണ്? മനസ്സിന്റെ നിയന്ത്രണമാണ് എല്ലാത്തിന്റെ ഉദ്ദേശം. നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം. അഷ്ടാംഗ യോഗ പദ്ധതിയുടെ ഉദ്ദേശം മനസ്സിന്റെ നിയന്ത്രണമാണ്. ഇതിന്റെ ഉദ്ദേശം തന്നെ അഷ്ടാംഗ യോഗാചര്യയുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോ ഇനി എന്താ അടുത്തിൽ പറയുന്നത് ഇവിടെ? ഉത്തരേതാത്മനാത്മാനം സാധയേ. ഒരു മിനിറ്റ്. ഉത്തരേതാത്മനാത്മാനം ആത്മനാമാവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അധപതിക്കരുത്. ഭക്തനായ ആത്മാവിനെ തന്റെ മനസ്സെത്ര ബന്ധു അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു ഈ അഷ്ടാംഗ യോഗ പദ്ധതി ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അല്ലെ, മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ, ഇതിന്റെ ഒക്കെ ആവശ്യം, ഇതിന്റെ ഒക്കെ ഉദ്ദേശം അതാണ്. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അധപതിക്കാനായിട്ട് പാടില്ല. ഭക്തനായ ആത്മാവിന്റെ ഉറ്റ ബന്ധു ആരാണ്? മനസ്സാണ്. ശത്രുവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. ഇത് രണ്ടും മനസ്സ് തന്നെയാണ്. മിത്രമായിട്ടിരിക്കുന്നതും ശത്രുവായിട്ടിരിക്കുന്നതും മനസ്സ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ ആവശ്യമാണ്? മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അല്ലെ. കാരണം അല്ലെങ്കിൽ നമ്മൾ എന്തായിരിക്കും? നമ്മളെ മനസ്സ് നമ്മുടെ പരമശത്രുവായിട്ടിരിക്കും. അപ്പൊ നമ്മൾ ആ പരമശത്രുവിന്റെ ഒപ്പം നമ്മൾ ജീവിക്കേണ്ടി വരാണ് അല്ലെ ശരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും മനസ്സ് തന്നെയാണ് ഉറ്റ ശത്രുവും. അപ്പൊ മനസ്സ് നമ്മുടെ ഉറ്റ ശത്രുവുമായിട്ടിരിക്കും, ഉറ്റ മിത്രവുമായിട്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ മിത്രമായിട്ട് ഇരുത്താനായിട്ട് ശ്രമിക്കണം എപ്പോഴും. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പരമശത്രുവായിട്ടുള്ള ആ മനസ്സിനൊപ്പം നമുക്ക് എന്താണ്? നമ്മൾ ജീവിതകാലം മുഴുവനും ജീവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ മനസ്സിനെ എപ്പോഴും എന്തായിരിക്കണം? മിത്രമാക്കിയിട്ടിരുത്താനായിട്ട് നമുക്ക് ശ്രമിക്കണം. ബന്ധുരാത്മനാസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തതേത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അത് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് എന്തായിരിക്കും? മനസ്സ് ഉറ്റ സുഹൃത്തായിരിക്കും. മനസ്സിനെ ജയിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാല് മനസ്സ് നമ്മുടെ സുഹൃത്തായിട്ടിരിക്കും. അത് കഴിഞ്ഞില്ലെങ്കിൽ എന്താണ്? മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും. അപ്പം നമ്മുടെ ബന്ധനത്തിനും മോചനത്തിനും കാരണമാകുന്നത് എന്താണ്? മനസ്സ് തന്നെയാണ്. മനസ്സ് രണ്ടിനും നമുക്ക് കാരണമാകും. ബന്ധനത്തിനും കാരണമാകുന്ന മനസ്സ്, മോചനത്തിനും കാരണമാകും മനസ്സ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമുക്ക് ആസക്തി ഉണ്ടാകുമ്പോ മനസ്സ് എന്താണ്? ബന്ധനം ഉണ്ടാകാണ് അവിടെ അല്ലെ. നമുക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ ആസക്തി വരുമ്പോ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ബന്ധനത്തിന് കാരണമാകും. അതുപോലെ തന്നെ ആ വിഷയങ്ങളിൽ നിന്ന് വേർപെടുമ്പോ നമുക്ക് എന്താണ് അവിടെ ഉണ്ടാവുന്നത്? മുക്തിക്ക് കാരണമാകാണ് ചെയ്യുന്നത്. അപ്പൊ മോചനത്തിന് കാരണമാകാണ് ചെയ്യുന്നത്. അപ്പൊ ബന്ധനത്തിന് കാരണമാകുന്നതും മോചനത്തിന് കാരണമാകുന്നതും എന്ത് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. എന്റെ സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ടോ? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ പറയണം. നേരത്തെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് മനസ്സ് നമ്മൾ എന്താക്കി മാറ്റണം? മനസ്സ് നമ്മളെ ഉറ്റ സുഹൃത്താക്കിയിട്ട് നമ്മൾ മാറ്റണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മനസ്സിനെ കുറിച്ചാണ് ഇപ്പൊ ഇതില് പറയുന്നത്. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. ഇപ്പോ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് എന്താണ്? പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. ശാന്തി നേടാനായിട്ട് സാധിക്കും. പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാല്, മനസ്സിനെ മിത്രമാക്കി വെക്കുക അല്ലെ. കീഴടക്കാന്ന് വെച്ചാൽ എന്താണ്? മനസ്സിനെ മിത്രമാക്കി വെച്ച് കഴിഞ്ഞാല്
അയാള് ശാന്തി നേടാൻ സാധിക്കും, ഒപ്പം തന്നെ പരമാത്മാവിനെ പ്രാപിക്കാനും സാധിക്കാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയായിരിക്കും? തണുപ്പായാലും ചൂടായാലും സുഖമായാലും ദുഃഖമായാലും മാനമായാലും അപമാനമായാലും എല്ലാതും എങ്ങനെയായിരിക്കും? ഒരേപോലെ തന്നെ ആയിരിക്കും ആ വ്യക്തി കാണുന്നത്. ദ്വന്ദ്ങ്ങള് ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ദ്വന്ദ്ങ്ങൾ നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ? ഇതിൽ ഏതെങ്കിലും തണുപ്പാണോ ചൂടാണോ, സുഖമാണോ ദുഃഖമാണോ, മാനമാണോ അപമാനമാണോ, അതാണ് ദ്വന്ദ്ം എന്ന് പറയുന്നത്. ആ ദ്വന്ദ്ങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ മനസ്സിനെ കീഴടക്കിയ വ്യക്തിയെ ബാധിക്കുന്നില്ല. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ശാന്തി നേടിയ വ്യക്തിയായിരിക്കും ആ വ്യക്തി എപ്പോഴും. അതുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരു വ്യക്തി എന്തെന്ന് പറയാനായിട്ട് സാധിക്കും? ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള വ്യക്തി. അപ്പൊ ആ വ്യക്തി ജ്ഞാനം നേടിയിട്ടുണ്ട് ഭഗവാനെ കുറിച്ച്, അതുപോലെ തന്നെ സാക്ഷാത്കാരം നേടിയിട്ടുണ്ട്, ഭഗവാന്റെ സാക്ഷാത്കാരം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി ആത്മസംയമിയായ വ്യക്തി എങ്ങനെയായിരിക്കും? അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭൗതികതയുടെ അപ്പുറത്തായിരിക്കും ആ വ്യക്തിയുടെ സ്ഥാനം. ഭൗതികമായ ചുറ്റുപാടില് ആ വ്യക്തിയെ കാണാൻ നമുക്ക് സാധിക്കില്ല. അതായത് ഭൗതികമായിട്ടുള്ള ശാരീരിക ബോധത്തിലായിരിക്കില്ല ആ വ്യക്തി, അഭൗതികതയിലായിരിക്കും ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരേപോലെ തന്നെയായിരിക്കും ഒരേപോലെ തന്നെയായിരിക്കും ആ വ്യക്തിയുടെ ദൃഷ്ടിയിൽ എല്ലാതും. സ്വർണ്ണായാലും കല്ലായാലും മണ്ണായാലും എല്ലാം ഒരുപോലെ. കാരണം ആ വ്യക്തി എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഭൗതികതയിൽ. അതായത് ഭൗതിക ലോകത്തുണ്ടെങ്കിലും ആ വ്യക്തി എങ്ങനെയായിരിക്കും? എല്ലാ ആധ്യാത്മികമായ അല്ലെങ്കിൽ ആത്മീയമായ രീതിയിലായിരിക്കും ആ വ്യക്തിയുടെ ചിന്തകൾ. ഫുള്ള് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ച് പ്രവർത്തിച്ചു പോകുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഭൗതികതയിൽ കാണുന്നുണ്ടാവും. പക്ഷെ ആ വ്യക്തി എപ്പോഴും എന്താണ്? ഭഗവാന്റെ സമീപത്തിരിക്കുന്ന വ്യക്തിയായിരിക്കും. ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. അയാളുടെ കണ്ണില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരുപോലെ തന്നെയാണ്. കാരണം സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. അത് മാത്രമല്ല ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരു വ്യക്തിയാണ് അയാള്. അപ്പൊ അതുകൊണ്ട് അയാളെ നമുക്ക് ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിയുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. അതിന് കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ്. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ഒരാൾക്കും എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ എന്താണ്? നമ്മുടെ അവബോധം, നമ്മുടെ ബോധം എന്തായിരിക്കും? ഭഗവാനെ കുറിച്ചായിരിക്കും. നമ്മുടെ ചിന്തകൾ മുഴുവനും ഭഗവാനെ കുറിച്ചായിരിക്കും. അതാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാം. അതിന് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് സഹവസിക്കാനുള്ള, അതായത് നമ്മൾ ഒരു ഗുരുവിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു അല്ലെ? അങ്ങനെയുള്ള ഗുരുവിനെ അല്ലെങ്കിൽ ഉത്തമ ഭക്തന്മാരെ, ശ്രേഷ്ഠരായ ഭക്തന്മാരെ, അവരുമായിട്ട് സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. അങ്ങനെ കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയെ കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് വിളിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മള് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കുന്ന പറയണത്? കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അതായത് നമ്മള് ഇപ്പൊ ഈ ഭൗതിക ലോകത്തില് നമുക്ക് എത്ര അറിവുണ്ട്, നമുക്ക് ഭയങ്കര നോളജ് ഉണ്ട്, പെട്ടെന്ന് വായിക്കുമ്പോഴേക്കും നമുക്ക് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞാലും കൃഷ്ണാവബോധം ഉണ്ടാകണമെങ്കിൽ നമുക്ക് എന്ത് സാധ്യമല്ല? ഈ ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് സാധിക്കില്ല.
അതിന് നമ്മൾ എന്ത് വേണം? ഒരു ഗുരുവിനുമായിട്ട് അല്ലെങ്കിൽ ഒരു വിശുദ്ധ പ്രജ്ഞനായിട്ട് ഒരാളുമായിട്ട്, ഒരു ഗുരു എന്ന് പറയാം, അതല്ലെങ്കിൽ ഉത്തമ ഭക്തൻ എന്ന് പറയാം, അങ്ങനത്തെ മഹാത്മാക്കളുമായിട്ട് നമുക്ക് സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. അങ്ങനെ കൃഷ്ണന്റെ കരുണ മൂലം ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയെ നമ്മൾ എന്ത് പറയാം? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്തിൽ സംതൃപ്തനാണ് അയാൾ. അപ്പൊ ആ വ്യക്തി ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സംതൃപ്തനാണ്. ജ്ഞാനസാക്ഷാത്കാരം അയാൾ എന്തിലേക്ക് എത്തിക്കും? ഒരാളെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഇനി ഭക്തിരസാമൃത സിന്ധുവിൽ നിന്ന് ഒരു ശ്ലോകം പറയാണ്. വേറൊരു ശ്ലോകം പറയാം. ഇവിടെ എന്താണ്? അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ സാധിക്കൂ. ഭക്തിരസാമൃത സിന്ധു 1-2-234 ഉള്ള ശ്ലോകത്തിൽ പറയുന്നതാണ്. എന്താ പറയണത്? അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? മാലിന്യം നിറഞ്ഞതാണ്, ഭൗതിക മാലിന്യം നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊന്നും ഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിന് നമ്മൾ എന്ത് വേണം? ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ സേവനം കൊണ്ട് പരിപൂരിതനാകാം. ഭഗവത് സേവനം ചെയ്ത് നമുക്ക് എന്ത് വേണം? നമ്മൾ പരിശുദ്ധരാകണം. നമുക്ക് പരിശുദ്ധി വന്നാൽ മാത്രമാണ്, ഭഗവത് സേവനം ചെയ്ത് നമ്മളിൽ പരിശുദ്ധി വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും നാമത്തെ, രൂപത്തെ, ഗുണത്തെ കുറിച്ചൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭൗതിക മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭഗവാന്റെ സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള് എങ്ങനെയുള്ളതാണ്? മാലിന്യം നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അതുകൊണ്ട് നമുക്കത് സാധിക്കില്ല. അപ്പൊ ഇതുവരെ ഭഗവാൻ മനസ്സിനെ നിയന്ത്രിക്കണം എന്നതിനെ കുറിച്ചാണ് അർജുനനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞ അഷ്ടാംഗ യോഗിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ മനസ്സിന്റെ ശത്രുവായിരിക്കും അല്ലെങ്കിൽ മിത്രമായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഒരു എന്താ പറയാ, മനസ്സിനെ നിയന്ത്രിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് നമ്മുടെ മിത്രമായിട്ടിരിക്കുള്ളൂ എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇനി എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി ആർക്കാ എന്താ പറയണത്? ഇപ്പൊ മനസ്സിനെ കുറിച്ച് പറഞ്ഞു, അതിനുശേഷം പറയാണ് വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവര് അല്ലെങ്കിൽ ഉറക്കമില്ലാത്തവര് അല്ലെങ്കിൽ കുറെ ഉറങ്ങുന്നവര് ഇവർക്കൊന്നും എന്താവാൻ സാധിക്കില്ല? യോഗി ആവാനായിട്ട് കഴിയില്ല എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുന്നവർക്കും കുറെ കഴിക്കുന്നവർക്കും ഒട്ടും ഉറങ്ങാത്തവർക്കും കുറെ ഉറങ്ങുന്നവർക്കും എന്താവാൻ സാധിക്കില്ല? യോഗി ആവാനായിട്ട് സാധിക്കില്ല. അതായത് മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്തും കൂടി നിയന്ത്രിക്കണം. ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രണിക്കണം എന്നുള്ള ഭഗവാൻ ഇവിടെ പറയാണ്. ഇപ്പൊ ആദ്യം മനസ്സിനെ നിയന്ത്രിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യേണ്ടി വരും? ജീവിതകാലം മുഴുവനും ശത്രുവിന്റെ ഒപ്പം നമ്മൾ ജീവിക്കേണ്ടി വരും. ഇനി രണ്ടാമത് പിന്നെ അടുത്ത് പറഞ്ഞു കൊടുക്കാണ്, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നീ എന്തുകൂടി വേണം? ഉറക്കത്തിനെ നിയന്ത്രിക്കണം, ഭക്ഷണത്തെ നിയന്ത്രിക്കണം എന്നും കൂടി പറയണം. എന്നാൽ മാത്രമേ യോഗിയാവാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് യോഗിയാവാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയാണ്. യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവനെ യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഇപ്പൊ ആഹാരം, നിദ്ര, വിഹാര, പ്രവൃത്തി ഇതിൽ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാല് യോഗ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ 4 കാര്യങ്ങളിൽ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ യോഗ പരിശീലനം ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും എന്നുള്ളത് കൂടി ഇവിടെ പറയാണ്. ഇവിടെ
യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ട്, ഞാൻ എല്ലാവരും ഉണ്ട്, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് ഞാൻ, എല്ലാം എന്നിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് കാണുന്നവന്, അടങ്ങുന്നതായിട്ടും കാണുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ എല്ലാവരും ഞാൻ കുടികൊള്ളുന്നതായിട്ടും എല്ലാതും എന്നിൽ അടങ്ങുന്നതായിട്ടും കാണുന്നവന് ഒരിക്കലും എന്താണ്, ഒരിക്കലും ഞാനും നഷ്ടപ്പെടുന്നില്ല, അവൻ എനിക്കും നഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാതും ഭഗവാനിലാണ് അടങ്ങുന്നത്, ഭഗവാന്റെ അംശമാണ് എല്ലാതും. അങ്ങനെയുള്ളവർക്ക് എല്ലാം ഭഗവാനിൽ അടങ്ങുന്നതായിട്ടും ഭഗവാൻ എല്ലാവരിലും അടങ്ങുന്നതായിട്ടും എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും എന്ത് എന്നുണ്ടാവില്ല, ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടില്ല. അവന് എനിക്ക് അവനും നഷ്ടപ്പെടില്ല, അവന് ഞാനും നഷ്ടപ്പെട്ടു പോവില്ല എന്ന് ഭഗവാനോട് പറയാണ്. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതികതയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും, എല്ലാം കൃഷ്ണനിലാണ് അധിവസിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം ഭഗവാന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കും. അപ്പൊ അത്തരത്തില് ഉള്ളൊരു വ്യക്തി എല്ലാം കൃഷ്ണനിലാണ് അധിവസിക്കുന്നത്, ഭഗവാൻ എല്ലാവരുടെയും ദർശിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കാണ്, എല്ലാം ഭഗവാന്റെ ശക്തിയാണ്, കൃഷ്ണ ശക്തിയുടേതാണ് ഈ ആവിഷ്കാരങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ഈ ആവിഷ്കാരങ്ങളെല്ലാം ഭഗവാന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോന്ന് കാണുമ്പോഴും എന്താണ്, ഭഗവാനെ കുറിച്ച് നമുക്ക് ബോധവാനാകാണ് നമ്മള്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല, കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം എന്ന് പറയുന്നത് എന്താണ്, ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല, എല്ലാറ്റിന്റെയും നാഥൻ ആരാണ്, ഭഗവാനാണ് എന്നുള്ളതാണ് കൃഷ്ണാവബോധത്തിന്റെ മെയിൻ ആയിട്ടുള്ള മൗലികമായിട്ടുള്ള സിദ്ധാന്തം എന്ന് പറയുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ഭക്തന്റെ എങ്ങനെയാണ് പറഞ്ഞത്, പ്രേമാഞ്ജനം എഴുതിയ, പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. അപ്പൊ ഭഗവാൻ എവിടെയാ വാഴുന്നത്, ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വാഴുന്നത്. ഏത് രൂപത്തിലാ വാഴുന്നത്, ശാശ്വതമായിട്ടുള്ള തന്റെ ശാശ്വതമായ രൂപത്തിൽ ഭഗവാൻ എങ്ങനെ വാഴുന്നത്, ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നു. ശ്യാമസുന്ദര രൂപം ഏത് രൂപാണത്, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം ഓടക്കുള്ള കൃഷ്ണൻ, ഓടക്കുള്ളിൽ വിളിച്ചു നിൽക്കുന്ന ഓടക്കുള്ളിൽ ഊതുന്ന ഭഗവാന്റെ ആ രൂപത്തിൽ ഭഗവാൻ വാഴുന്നു. ഭക്തരുടെ ഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. അപ്പൊ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഏത് രൂപത്തിൽ ഉണ്ടാകും, ശ്യാമസുന്ദര രൂപത്തില് ഉണ്ടാവും എന്ന് പറയാണ് ഭക്തന്മാരുടെ ഹൃദയത്തില്. അപ്പൊ ഭക്തന്മാരുടെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുകയാണ്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാന്റെ ശാശ്വതമായ ആ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത് എന്നിവിടെ പറയാണ്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇത് പറഞ്ഞ് നമുക്ക് രണ്ട് കാര്യം മനസ്സിലായില്ലേ. ഫസ്റ്റ് പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു ഭഗവാൻ അർജുനനോട്. മനസ്സിനെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിച്ചിട്ട് വേണം ഇതിലേക്ക് കടക്കാനായിട്ട്, ഈ ഇതിലേക്ക് കടക്കാനായിട്ട്. അപ്പോഴാണ് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്ത് പറഞ്ഞു ഭഗവാൻ, മനസ്സിനെ മാത്രം നിയന്ത്രിച്ച പോരാ, എന്തുകൂടി നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു,
ഭക്ഷണത്തിൽ നിയന്ത്രണം വേണം, ഉറക്കത്തിൽ നിയന്ത്രണം വേണം എന്ന് പറഞ്ഞു അല്ലെ. ഉറക്കവും നിയന്ത്രിക്കണം, ഭക്ഷണവും നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ എന്താ പറയണത്? ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധീബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അർജുനൻ പറയുന്നതാണ് ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദ്ര കൃഷ്ണ. മനസ്സ് എങ്ങനെയുള്ളതാണ് പറഞ്ഞത്? മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അപ്പൊ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്ന് പറയാണ്. മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. കൃഷ്ണ അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് എന്നിവിടെ ഭഗവാനോട് അർജുനൻ പറയാണ്. മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമാണ്. അതെത്രയോ ശരിയല്ലേ? അതെ അതെ അതെ. മനസ്സ് ചഞ്ചലമായിട്ടുള്ളതാണ്, മനസ്സ് പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അപ്പൊ അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമാണെന്ന് പറയാണ്. ഇപ്പൊ നമ്മൾ എന്തൊരു കാര്യമില്ല, നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിച്ചാലും നമ്മുടെ ഇന്ദ്രിയങ്ങൾ അത് കണ്ടു കഴിയുമ്പോ ആ ഇന്ദ്രിയങ്ങളുടെ കൂടെ ആര് പോകും? മനസ്സ് പോകും. അത് ചെയ്യാനായിട്ട് പോകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് ഭയങ്കര പ്രയാസം ഉണ്ടെന്നാണ് ആരാ പറയുന്നത്? അർജുനനാണ് പറയുന്നത്. അർജുനൻ എങ്ങനെയുള്ള വ്യക്തിയാണ്? ദൃഢനിശ്ചയമുള്ളൊരു വ്യക്തിയാണ് അർജുനൻ. നമുക്ക് എന്താണ് പാഞ്ചാലിയുടെ സ്വയംവര സമയത്തൊക്കെ അമ്പ് ചെയ്യാനായിട്ട് അല്ലെ, അസ്ത്രം വിടാനായിട്ട് പറഞ്ഞ പരീക്ഷ ഒരു മത്സ്യത്തിനെ കെട്ടിട്ടിട്ട് താഴെ ആ എന്താ പറയാ കുടത്തിൽ ആ വെള്ളത്തിൽ നോക്കിയിട്ട് അമ്പ് ചെയ്യണമായിരുന്നു അതിന്റെ കണ്ണിലേക്ക്. അതൊക്കെ അത്രയും ദൃഢനിശ്ചയത്തോടെ ചെയ്തൊരു വ്യക്തിയാണ് ആര്? അർജുനൻ. അതുപോലെ തന്നെ ഗുരുവിന്റെ പരീക്ഷണത്തിലും എല്ലാവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് കാണുന്നത്? ഒരു മരത്തിൽ പക്ഷിയെ കെട്ടിട്ടിട്ട് എല്ലാവരും എന്താണ് മരം കാണുന്നുണ്ട്, കൊമ്പ് കാണുന്നുണ്ട്, ഇലകൾ കാണുന്നുണ്ട്, അതൊക്കെ പറഞ്ഞു. പക്ഷെ അർജുനൻ മാത്രം എന്താ പറഞ്ഞത്? ആ കണ്ണാണ് കാണുന്നത് പറഞ്ഞില്ലേ? ആ പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നത്. കാരണം അത്രയും ദൃഢനിശ്ചയത്തുള്ള ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ. ആ അർജുനനാണ് എന്ത് പറയുന്നത്? ചഞ്ചലം ഹി മന കൃഷ്ണ. മനസ്സെന്ന് വെച്ചാല് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അഭ്യാസേന തു കൗന്ദേയ. നീ എന്താ അർജുനനോട് എന്താ പറയണത്? ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കും. അപ്പൊ സ്ഥിരതയില്ലാത്ത മനസ്സിനെ അടക്കാനായിട്ട് വളരെ പ്രയാസമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ്? യുക്തമായിട്ടുള്ള ഡെയിലി പരിശീലിക്കുന്നതിലൂടെ, യുക്തമായ പരിശീലനത്തിലൂടെ നിസ്സംഗത കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്കത് സാധിക്കും, അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിനെ അടക്കുക എന്നുള്ളത് നമുക്ക് ഭയങ്കര പാടായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് സാധിക്കാത്തതാണ് മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറയുന്നത്. പക്ഷെ അത് പരിശീലനത്തിലൂടെ സാധിക്കും. പരിശീലനത്തിലൂടെ നിസ്സംഗതയിലൂടെയും അത് സാധിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അഭ്യാസേനത്തു കൗന്ദേയ എന്ന് പറഞ്ഞത് വൈരാഗ്യേണച്ച ഗൃഹ്യത എന്ന് പറഞ്ഞത്. അപ്പൊ അർജുനനോട് പറയാണ്, നിനക്ക് അത് സാധിക്കും. നമുക്ക് എങ്ങനെ? നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. നമ്മള് പരിശീലനം ചെയ്യുന്നതിലൂടെ നമുക്കത് എളുപ്പത്തിൽ സാധിക്കും എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അടുത്ത അർജുനൻ അടുത്ത സംശയം എന്താണ്? അപ്പൊ അടുത്ത സംശയം വരാണ് അർജുനന്. അതായത് കുറെ നാള് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ അർജുനൻ ഭഗവാൻ പറയുന്നതനുസരിച്ച് ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ എന്ത് ചെയ്യാൻ സാധിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോ നമ്മളെ മനസ്സ് നമ്മളെ കയ്യിൽ നിന്ന് പോയി. നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എന്തോ എന്തെങ്കിലും നമ്മളെ സാഹചര്യം കൊണ്ടോ ജീവിത സാഹചര്യം കൊണ്ട് എന്തെങ്കിലും കാര്യം കൊണ്ട് ഇപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ല. മുഴുവനാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അത് വിട്ടുപോയി. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളതാണ് അർജുനൻ. കാരണം ഇത് ഇപ്പൊ നമ്മൾ പറയണ പോലെ അല്ലെ, നമ്മൾ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കോപം കിട്ടും ഭഗവാന്റെ എന്നാണ് പറയുക. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും പറയാം അങ്ങനെയാണ്. ഭഗവാന്റെ ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ, ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും?
ഭഗവാന്റെ കോപം കിട്ടും നമുക്ക്. അപ്പൊ അത് കാരണം എന്താണ്, നമ്മൾ ഒറ്റ ദിവസം ചെയ്യില്ല, അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്യാതിരിക്കുന്ന ആലോചിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഒട്ടേ ചെയ്യില്ല അങ്ങനെ. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ മുഴുവനാക്കിയില്ല, അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? പ്രാപ്യ പുണ്യകൃതാം ലോക നിഷ്ഠിതാശ്വാസതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിചായതേ. അങ്ങനെ യോഗത്തിൽ പരാജയപ്പെട്ടു എന്ന് വിചാരിക്കൂ. അങ്ങനെയുള്ളവര് എവിടേക്കാണ് ജന്മെടുക്കുക? പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അനേകം അല്ലെങ്കിൽ അസംഖ്യം സംവത്സരങ്ങൾ അവിടെ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പോ നമ്മളിവിടെ നിന്ന് പറഞ്ഞ അങ്ങനെയുള്ള യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ അവിടെ വാണതിന് ശേഷം നീതി നിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെ ധനികരുടെയോ കുടുംബത്തില് ജന്മമെടുക്കും. അപ്പൊ യോഗത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാല്, കാരണം നമ്മൾ ഇത്രയും നാൾ അത് പ്രാക്ടീസ് ചെയ്യണ്ടായിരുന്നു അല്ലെ, അപ്പൊ യോഗത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ വരുന്നത്? നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്ത പോലെയായി. അപ്പൊ ആ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അപ്പൊ നമ്മൾ ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അവിടെ അസംഖ്യം സംവത്സരങ്ങൾ നമ്മൾ വാഴേണ്ടി വരും. കാരണം നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾക്ക് എന്താണ്? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ആ ജന്മം പക്ഷെ എങ്ങനെയായിരിക്കും? നല്ലൊരു ശ്രേഷ്ഠമായൊരു കുടുംബത്തിലായിരിക്കും, അല്ലെങ്കിൽ ധനികരായിട്ടുള്ളവരുടെ കുടുംബങ്ങളിലായിരിക്കും, അങ്ങനെയുള്ള നീതിനിഷ്ഠയുള്ള കുടുംബങ്ങളിലായിരിക്കും. നമുക്ക് അങ്ങനെയുള്ള കുടുംബത്തിൽ വന്നിട്ട് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കില് യോഗത്തിൽ പരാജയപ്പെട്ട് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ പോയിട്ട് ആനന്ദം അനുഭവിച്ച് അസംഖ്യം വർഷങ്ങൾ അവിടെ കഴിയും. മാത്രമല്ല ആ പുണ്യങ്ങൾ തീരുമ്പോ എന്താണ്? ധനികരുടെ പുണ്യാത്മാക്കളുടെ കുടുംബത്തിൽ വന്നിട്ട് ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കാണ് ചെയ്യുന്നത്. യോഗി നാമഭി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മതഃ. ഇനി യോഗികളിൽ വെച്ച് ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്നാണ് പറയുന്നത്. യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണ്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് ഭഗവാൻ പറയണം. എങ്ങനെയുള്ളവരാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമനായ യോഗി, എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, പിന്നെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ദിവ്യമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവൻ എല്ലാ യോഗികളിൽ വെച്ച് ഉത്തമനായിട്ടുള്ള യോഗിയാണ്. പിന്നെന്താണ്? അങ്ങനെയുള്ള യോഗി ഉത്തമനായ യോഗിയുമാണ്, എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനുമാണ് അത്. അപ്പൊ എന്നോട് ദൃഢമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനുമാണ് ആ യോഗി എന്ന് ഭഗവാൻ പറയണം. അതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ളാൻ, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. പിന്നെന്താണ്? ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുക. അങ്ങനെയുള്ളവനാണ് ഉത്തമനായിട്ടുള്ള ഒരു യോഗി എന്നാണ് ഭഗവാന്റെ അഭിപ്രായത്തില് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? കട്ടാവുണ്ടായിരുന്നോ? ഇല്ല ഇല്ല ഇല്ല. ഇതുവരെ പറഞ്ഞതില് കുറച്ച് കട്ടാവുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അയ്യോ, ഒന്ന് പറയണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ച് കട്ടാവുന്നുണ്ടായിരുന്നു. അത് പറയായിരുന്നുണ്ട്. ഇന്ന് രാവിലത്തെ ക്ലാസ് തൊട്ടുണ്ട് നെറ്റ് പ്രോബ്ലം ഉണ്ട് തോന്നുന്നുണ്ട്. രാവിലെ ഉണ്ട് വീഡിയോ ഓഫ് ചെയ്തിട്ട ക്ലാസ് എടുത്തത്. അപ്പൊ പറയായിരുന്നു കേട്ടോ. കുറച്ച് കട്ടാവുന്നുണ്ട്. ഇപ്പോഴും കുറച്ച് കട്ടാവുന്നുണ്ട്. ഇപ്പോഴും കട്ടാവുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി. ഇപ്പൊ കേൾക്കുന്നുണ്ടാവും അല്ലെ? ഇപ്പൊ ഞാൻ ഇവിടെ സ്റ്റാർട്ടിംഗ് തൊട്ട് നല്ല ക്ലിയർ ഉണ്ടായിരുന്നു. മുറിയുന്നുണ്ട് മാതാജി. ഇപ്പൊ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്.
ഇപ്പൊ വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ കേട്ടിട്ടുണ്ടാവും. നെറ്റ് പ്രോബ്ലം ഉണ്ട് തോന്നുന്നു. ഇവിടെ മഴയാണ്. ഇപ്പൊ കുറച്ച് ഇവിടെ മഴ. മാതാജി അഗ്നിഹോത്രം എന്താണ്? അഗ്നിഹോത്രം ഉപേക്ഷിച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് യജ്ഞങ്ങളൊക്കെ ചെയ്യില്ലേ? യജ്ഞങ്ങളും ഹോമങ്ങളൊക്കെ ചെയ്യില്ലേ? സന്യാസിമാരാകുമ്പോ എന്താ പറയാ, ഹോമങ്ങളൊക്കെ ചെയ്യില്ലേ നമ്മള്? ഇതാണ് അഗ്നിഹോത്രം എന്ന് പറയുന്നത്. അഗ്നിഹോത്രം എന്ന് പറയുമ്പോ അതിനാണ് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഈ അധ്യായത്തില്? ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞു അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് നമ്മൾ കണ്ടു. ഏതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ? ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. യമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് അനുസരിക്കേണ്ട കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞാല് നമ്മള് പരിശീലിച്ചു കൊണ്ടുവരേണ്ട കാര്യങ്ങള്. ആസനം എന്ന് പറഞ്ഞാല് മെഡിറ്റേഷൻ സീറ്റ്. നിയമാസന, പ്രാണായാമം, ശ്വാസത്തെ നിയന്ത്രിക്കുന്നു. പ്രാണായാമം, പ്രാണായാമം, പ്രത്യാഹാരം വിഡ്രോവൽ ഓഫ് സെൻസ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. പ്രത്യാഹാരം, ധാരണ എന്ന് വെച്ചാല് കോൺസെൻട്രേഷൻ. ധ്യാനം എന്ന് പറഞ്ഞാല് ഡീപ്പ് ആയിട്ടുള്ള, കുറച്ചും കൂടി ഡീപ്പ് ആയിട്ടുള്ള കോൺസെൻട്രേഷൻ. സമാധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാനന്ദം അനുഭവിക്കുന്ന, ഭഗവാനെ കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥ. അതാണ് സമാധി എന്ന് പറയുന്നത്. അതാണ് 8 സ്റ്റെപ്പുകൾ പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇതൊക്കെ ഈ അഷ്ടാംഗ യോഗയുടെ ലക്ഷ്യം എന്താണ്? അതിന്റെ ഉദ്ദേശം മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് അല്ലെ? ഭഗവാൻ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് അർജുനനോട് ആദ്യം പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? മനസ്സ് മാത്രം നിയന്ത്രിച്ചാൽ പോരാ, പിന്നെ എന്തുകൂടി നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു? ഭക്ഷണം ഉറപ്പ് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ? കാരണം കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും ആരാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു? യോഗിയാവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞപ്പോ അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുന്നുണ്ട്. 3 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അത് സ്ലൈഡിൽ വന്നിട്ടില്ല. അപ്പൊ അതിൽ ചോദിക്കുന്നത് ഇതാണ്, ഈ എന്താണ് പറയുന്നത്, ഇത് മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ, അപ്പൊ പരാജയം അടഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഭക്തിയോഗം അല്ലെ, ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മള് ഇത് മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഈ യോഗത്തിൽ പരാജയപ്പെടുന്ന വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നതാണ് അർജുനൻ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് പിന്നെ അടുത്ത നമ്മൾ കണ്ടത്. ചോദ്യം ഞാൻ പറഞ്ഞത് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയവാദിയുടെ ഗതി എന്ത്? അതായത് ഈ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് പക്ഷെ നമുക്കതിൽ വിജയം കൈവരിക്കാൻ സാധിച്ചില്ല, നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ല, അപ്പൊ അത് നമ്മൾ വിട്ടുപോകും. അപ്പൊ അതിന്റെ അങ്ങനെയുള്ള വ്യക്തിയുടെ ഗതി എന്തായിരിക്കും? ആരംഭത്തിലെ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതികളൊക്കെ കൈക്കൊണ്ട് പിന്നീട് ലൗകിക വാസനകളിൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? ആദ്യം എന്ത് ചെയ്തു? നന്നായിട്ട് ഇതിലൊക്കെ മനസ്സിലാക്കിയപ്പോ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ എന്ത് തന്നെ വന്നു? നമുക്ക് ആ ഭൗതികത വന്നിട്ട് ഇത് മാറ്റി നമ്മൾ അതിലേക്ക് തിരിഞ്ഞു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കും? അതായത് ഇവിടെ ഇല്ല അവിടെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് അർജുനൻ രണ്ടാമത് ചോദിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ചോദിക്കുന്നതാണ്, ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. അങ്ങനെയാണ് മൂന്നാമത്തത്, ലക്ഷണങ്ങളല്ലേ ചോദിക്കുന്നത്? അത് ലക്ഷണങ്ങൾ ഇതിലല്ലാന്നാണോ പറഞ്ഞ പ്രഭു? ഇത് ലക്ഷണങ്ങൾ പറഞ്ഞില്ല. അപ്പൊ അത് ഇതിലല്ല, അതുകൊണ്ടാണ് അത് ഞാൻ അതിന് മൂന്നാമത്തെ സംശയം വന്നത്. മൂന്നാമത്തെ എന്തായാലും ചോദിക്കുന്നത് മാതാജി, ഇതിലുള്ള ക്വസ്റ്റ്യങ്ങളിൽ അഷ്ടാംഗ യോഗയുടെ 8 പടികൾ. ഒരു മിനിറ്റ് ഇതിൽ ഇനി സ്ലൈഡ് ഉണ്ട്. ഞാൻ ഈ അധ്യായം കഴിഞ്ഞിട്ട് ബാക്കി പറഞ്ഞിട്ട് തുടങ്ങാന്ന് വെച്ചിട്ട്. ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു ചോദിച്ചു. ഒരു മിനിറ്റ്, ചോദ്യം ഏതൊക്കെയായിരുന്നു? പിന്നെ പ്രപഞ്ചതത്വ മഹാമന്ത്രം എന്ന് പറയുന്നുണ്ട്. പഞ്ചതത്വ മഹാമന്ത്രം.
യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ചോദിക്കുന്നത് അങ്ങനെ ലക്ഷണങ്ങളല്ല കേട്ടോ, അത് വേറെ അധ്യായത്തിലാണ് വരുന്നത് ചോദിക്കുന്നത്. ഇത് യോഗിയാകാൻ കഴിയില്ല എന്നാണ്. അതീന്ദ്രിയയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാള് ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെ ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി മേഘത്തെ പോലെ നശിക്കുമോ? അങ്ങനെ 3 കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അതിന് ഭഗവാൻ ഉത്തരം കൊടുക്കുന്നത് എന്താണ്? അങ്ങനെ സംഭവിക്കില്ല. അവർക്ക് എന്ത് കിട്ടുന്ന പറഞ്ഞത്? അവർ എത്രത്തോളം പുണ്യം ചെയ്തിട്ടുണ്ടോ ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉപരിലോകങ്ങളിലേക്ക് പോകും. അവിടെ പുണ്യഫലങ്ങൾ അനുഭവിച്ചതിന് ശേഷം അവർ വീണ്ടും എവിടെ ജന്മമെടുക്കും? ഭൗതിക ലോകത്ത് ജന്മമെടുക്കും. നമ്മൾ എല്ലാതും അനുഭവിക്കുന്ന സ്ഥലം എവിടെയാണ്? ഭൗതിക ലോകത്തിലല്ല. ഭൗതിക ലോകത്തില് ഉപരിലോകത്തിൽ പോകും. നമ്മള് 7, 14 ലോകത്തില് 7ാമത്തെ ലോകമാണ് ഭൂലോകം. ആ ഭൂലോകത്തിന്റെ മുകളിലുള്ള ലോകം സ്വർഗലോകത്തിൽ പോയിട്ട് പുണ്യഫലങ്ങൾ അനുഭവിക്കും. അതിനുശേഷം വീണ്ടും എവിടേക്ക് വരും? 7ാമത്തെ ലോകം ഭൂമിയിലേക്ക് വരും. ഭൂമിയിലേക്ക് വന്നിട്ട് പിന്നെന്താണ്? പിന്നെ പക്ഷെ വരുമ്പോ എങ്ങനത്തെ കുടുംബത്തിലായിരിക്കും ജനിക്കുക? സമ്പന്നമായിട്ടുള്ള കുടുംബത്തിൽ, സമ്പന്നമായിട്ടുള്ള ആധ്യാത്മികമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന കുടുംബങ്ങളിലായിരിക്കും ജന്മം എടുക്കുക. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജന്മം എടുത്തുകൊണ്ട് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ അവിടെ ഉത്തരം കൊടുക്കുന്നത്. അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയുന്നത് അങ്ങനെയാണ്. അതിനുശേഷം ഭഗവാൻ എന്ന് പറഞ്ഞു? യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് പറഞ്ഞു അല്ലെ? യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി പറഞ്ഞു പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്നും ഭഗവാനോട് പറഞ്ഞു. അതാണ് 6ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഇത്രയാണ് നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. ഇനി ഇതില് ഹരേ കൃഷ്ണ മാതാജി, പഞ്ചതത്വ മന്ത്രം മഹാമന്ത്രം എന്താണ്? ക്വസ്റ്റ്യനിലേക്ക് എത്തുമ്പോ പറയട്ടെ നമുക്ക്. ക്വസ്റ്റ്യനിലേക്ക് ഇനി നമ്മൾ അടുത്ത ഭാഗം പറയണം. ഇതിൽ കുറച്ചും കൂടി ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ആത്മീയത്തെ കുറിച്ച് പറഞ്ഞു നമ്മള്. ഇനി അടുത്തത് ജപത്തെ കുറിച്ച് കുറച്ച് പറയുന്നുണ്ട്. ഇതിൽ സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്. അധ്യായത്തിൽ ആരെങ്കിലും സംശയം ഉണ്ടെന്തെങ്കിലും? 6ാമത്തെ അധ്യായം. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നത് നമ്മള് 4 യുഗങ്ങള് ഇതിൽ പറയണത് ഏതാണ്? ഭക്തിയോഗം. ഭക്തിയോഗം പറയണ 4 യുഗങ്ങൾ. 4 യുഗങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. സത്യയുഗത്തിൽ നമുക്ക് എന്താ പറഞ്ഞിരിക്കുന്ന? സാക്ഷാത്കാരം നേടാനായിട്ട് ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ത്രേതായുഗത്തില് യജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ദ്വാപര യുഗത്തില് വിഗ്രഹാരാധനയിലൂടെ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുക, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് എന്തിൽ പറഞ്ഞ? ശ്രീമദ് ഭാഗവതം 12ാമത്തെ സ്കന്ധം 3ാം അധ്യായം 52ാം ശ്ലോകത്തില് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കലിയുഗത്തില് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹരിനാമ സങ്കീർത്തനമാണ് പറഞ്ഞിരിക്കുന്നത്. കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്തുകൊണ്ട് നമുക്ക് കലിയുഗത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഹരേർ നാമേവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യതി എന്ന് പറയുന്നത്. അതായത് കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല എന്ന് പറയുന്നത്. ഇത് കൽസന്തോപനിഷത്തിൽ പറയുന്നതാണ്. ഹരേർ നാമേവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യതി. അപ്പൊ കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കാതെ വേറൊരു വഴിയില്ല. 3 പ്രാവശ്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ എന്താണത്? സത്യമാണത്, പരമമായ ഒരു സത്യമാണത്. അപ്പൊ പറയാണ് കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കാതെ നമുക്ക് വേറൊരു വഴിയില്ല എന്ന് ഇവിടെ പറയാണ്. ഇപ്പൊ ഭക്തിയോഗമാണ് പറയുന്നത്. അപ്പൊ ഭക്തിയോഗം മറ്റുള്ള തമ്മിലുള്ള വ്യത്യാസം, ഭക്തിയുടെ സേവനം ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അടുത്തേക്ക് നേരിട്ട് എൻട്രി ആണ്. അതായത് മറ്റുള്ള ഇതൊക്കെ ചെയ്യുമ്പോ ഇപ്പൊ കർമ്മയോഗ ആയാലും ജ്ഞാനയോഗ ആയാലും എന്താണ്, അതൊക്കെ നമുക്ക് സമയം എടുക്കുന്നുണ്ട്. നമ്മൾ പരിശുദ്ധരായി കർമ്മം ചെയ്ത് പരിശുദ്ധരായി നമുക്ക് ആദ്യം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ജ്ഞാനയോഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി പിന്നെയാണ് നമ്മൾ എന്തിലേക്ക് കിടക്കുന്നത്? സേവനത്തിലേക്ക് കിടക്കുന്നത്. പക്ഷെ ഭക്തിയോഗം എങ്ങനെയാണ്? ഭഗവാനെ നേരിട്ട് ഭഗവാനെ സേവിക്കുകയാണ് നമ്മള്. അപ്പൊ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ സേവിച്ച് നമുക്ക് നേരെ എൻട്രിയാണ്. അതിന് ഉദാഹരണം കാണിച്ചിരിക്കുന്ന എന്താണ്? ഇവിടെ ഒരു ഉപമ കാണിച്ചിരിക്കുന്നത് സ്റ്റെപ്പ് കയറി പോകുന്നതും നമ്മള് ലിഫ്റ്റിൽ പോകുമ്പോ എന്താണ്? പെട്ടെന്ന് നമുക്ക് എത്തും അല്ലെ?
സ്റ്റെപ്പാണെങ്കിലോ നടക്കേ വേണം, ക്ഷീണിച്ച് നമ്മൾ അവശത അവിടെ എത്തുമ്പോഴേക്കും. അതേപോലെ തന്നെയാണ് ഭക്തിയോഗം മറ്റുള്ള യോഗകളും. ഭക്തിയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് എൻട്രി ആണ്, നമുക്ക് നേരെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം. ബാക്കിയുള്ളത് എന്താണ്, സമയം പിടിക്കും. കുറച്ച് നമ്മള് ബുദ്ധിമുട്ടിയാലാണ് നമുക്ക് അവിടേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ശാസ്ത്രീയമായ ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്, ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. 500 വർഷങ്ങൾക്ക് മുമ്പാണ് അവതരിച്ചത്. അദ്ദേഹം എന്താണ് പ്രചരിപ്പിച്ചത്, അവതാര ഉദ്ദേശം ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുക. എങ്ങനെയാണ് ഒരു ഭക്തന്റെ സമീപനം എങ്ങനെയായിരിക്കണം, ഒരു ഭഗവാനോടുള്ള ഭക്തന്റെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് വന്നത്, ഭഗവാൻ ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചത്. കാരണം നമ്മളെ മനസ്സിലാക്കി തരാനായിട്ട് എങ്ങനെയായിരിക്കണം ഭഗവാനെ സമീപിക്കേണ്ടത്, ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്, ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നത്. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ കലിയുഗ കാലഘട്ടത്തില് എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം എന്നാണ് പറയുന്നത്. നാരായണീയ സംഹിതയിൽ പറയുന്നതാണ് ഭഗവാന്റെ നാമം കലിയുഗത്തിൽ നമ്മൾ ചൊല്ലിയിരിക്കണം എന്നാണ് പറയുന്നത്. എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്ര ഉച്ചാരണത്തെക്കാൾ കാലഘട്ടത്തിൽ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. കലിസന്തോപനിഷത്തിൽ പറയുന്ന എല്ലാ വേദ സാഹിത്യങ്ങളും തിരഞ്ഞാലും ഹരേ കൃഷ്ണ മഹാമന്ത്ര മന്ത്രത്തെക്കാൾ ഈ കാലഘട്ടത്തില് അതിനേക്കാളും ഗംഭീരമായിട്ടുള്ള ഒരു രീതി കണ്ടെത്താനായിട്ട് കഴിയില്ല എന്നുള്ളത് കലിസന്തോപനിഷത്തില് പറയുന്നുണ്ട്. പിന്നെ ഭാഗവതം 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നു, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെ കുറിച്ച് ഒരു നല്ല ഗുണം, കലിയുഗത്തിലുള്ള ഒരു നല്ല ഗുണം ഇപ്പോഴുമുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തനാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. ശ്രീമദ് ഭാഗവതം 12:3-51 പറയാണ്, കലിയുഗം തെറ്റുകൾ നിറഞ്ഞതാണ്. നമ്മൾ പറഞ്ഞല്ലേ, കലിയുഗത്തില് നമുക്ക് എന്താണ്, തെറ്റുകൾ നിറഞ്ഞ് അസൂയയും കള്ളത്തരവും കാപ്പട്ടിയും ഒക്കെ നിറഞ്ഞ ഒരു യുഗമാണ് കലിയുഗം. പക്ഷെ എങ്കിലും അവിടെയുള്ള ഒരു ഗുണം എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഭൗതികമായിട്ടുള്ള ഈ അടിമത്തത്തിൽ നിന്ന് മുക്തനാകാനായിട്ടും പിന്നെ ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കുമെന്ന് ഭാഗവതത്തില് പറയുന്നുണ്ട്. ഇനി ഭഗവാൻ 10-ാം അധ്യായം 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്, തിരുനാമ ജപമാണ്. ഭഗവാൻ യജ്ഞങ്ങളിലെ തിരുനാമ ജപമാണെന്ന് 25-ാമത്തെ ശ്ലോകം 10-ാം അധ്യായത്തില് പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ ശിക്ഷാഷ്ടകത്തില് ശ്ലോകം 2-ല് പറയുന്നുണ്ട്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളെല്ലാം. അപ്പൊ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ആർക്കുണ്ട്, കഴിവുകളും ഉണ്ട്, ഭഗവാന്റെ നാമത്തിനുണ്ട്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. ഇനി ഡൂസ് ഓഫ് ചാൻഡിങ് ചെയ്യുമ്പോ, നാമം ജപിക്കുമ്പോ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത് എങ്ങനെയാ, മന്ത്രം ചൊല്ലുന്നതിന് മഹാമന്ത്രം ചൊല്ലുന്നതിനാണ് ചെയ്യേണ്ടത്. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. മന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്തു തുടങ്ങണം, പഞ്ചതത്വ മന്ത്രം നമ്മൾ ചൊല്ലണം. പഞ്ചതത്വ മന്ത്രം ഏതാണ്, ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അതാണ് പഞ്ചതത്വ മന്ത്രം. ഇതിൽ ജയ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ആരാണ്, ചൈതന്യ മഹാപ്രഭു ഭഗവാൻ സ്വയം അവതരിച്ചതാണ്, ഭഗവാനാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമനാണ്. അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള ഒരു രൂപമാണ്. ഗദാധര പണ്ഡിത് രാധാറാണി, ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേരെ നമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് തുടങ്ങുന്നത്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. ദ്വൈത ഗദാധര എന്ന് പറഞ്ഞാല് ആര്, ഗദാധര പണ്ഡിത് രാധാറാണി.
അദ്വൈത ചൈതന്യ ഗദാധര മഹാപ്രഭു ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ, നിത്യാനന്ദ പ്രഭു ബലരാമൻ, അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് മഹാദേവനും അതായത് ശിവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് പറഞ്ഞാല് രാധാറാണിയുടെ അവതാരാണ്, രാധാറാണിയുടെ. പിന്നെ ശ്രീമതി രാധാറാണിയുടെ അവതാരം ഗദാധര പണ്ഡിറ്റ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷി. കിട്ടിയോ മാതാജി? കിട്ടി. അപ്പൊ ഈ 5 പേരെ നമിച്ചുകൊണ്ടാണ് നമ്മള് നാമം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇനി നാമം ചൊല്ലുമ്പോ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ അതായത് നമുക്ക് കേൾക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ നാമം ജപിക്കേണ്ടത്. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്കത് കേൾക്കാൻ സാധിക്കണം. അതായത് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാല് നമ്മള് നാവ് കൊണ്ട് പറയുമ്പോ നമ്മളെ ചെവിയിൽ നമുക്കത് കേൾക്കുകയും വേണം. അങ്ങനെയായിരിക്കണം നമ്മള് നാമം ജപിക്കേണ്ടത്. പിന്നെ ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് ഉച്ചരിക്കണം. അപ്പൊ നമ്മൾ ചൊല്ലുമ്പോ ഹരേ കൃഷ്ണ എന്നുള്ളതും രാമ എന്നുള്ളതും വ്യക്തമായിട്ട് ഉച്ചരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം മന്ത്രിക്കേണ്ടത്. നമ്മൾ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം ഭഗവാന്റെ നാമം ചൊല്ലേണ്ടത്. ഏത് സമയത്തും ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരുന്നു കൊണ്ടോ നടന്നുകൊണ്ടോ ഏത് ദിശയെ അഭിമുഖീകരിച്ചുകൊണ്ടോ നമുക്ക് ജപം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എവിടെ ഇരുന്നും നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. ഇരുന്നും നടന്നൊക്കെ നമുക്ക് ജപിക്കാം. ഏത് സ്ഥലത്ത് ഇരുന്നിട്ടും നാമം ജപിക്കാനായിട്ട് സാധിക്കും. എപ്പോ വേണമെങ്കിലും നമുക്ക് നാമം ചൊല്ലാം. എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലുന്നതിന് ശുപാർശ ചെയ്യുന്നു. നാമം ചൊല്ലുന്നതിന് പ്രത്യേക സമയമില്ല, ഏത് സമയത്തും നമുക്ക് നാമം ചൊല്ലാം. പക്ഷെ ഏറ്റവും ബെസ്റ്റ് എപ്പോഴാണ്, ഏറ്റവും നല്ലത് എപ്പോ ചൊല്ലുന്നതാണ്? അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തില് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഇവിടെ ശുപാർശ ചെയ്യുന്നുണ്ട്. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപം ചെയ്യാം. കുളിക്കുന്നതിന് മുമ്പും ചെയ്യാം, കുളിക്കുന്നതിന് ശേഷവും ചെയ്യാം. കൈയും കാലും മുഖമൊക്കെ കഴുകി വന്നിരുന്നിട്ട് നമുക്ക് നാമം ജപിക്കാനായിട്ട് തുടങ്ങാം. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പം മന്ത്രം ചൊല്ലുമ്പോ നമ്മൾ എങ്ങനെ വേണം? എണ്ണം വെച്ചിട്ടായിരിക്കണം നാമം ജപിക്കേണ്ടത്. ആ എണ്ണം കൊടുത്തിട്ട് വേണം. 108 മുത്തുള്ളൊരു മാലയിലായിരിക്കണം നമ്മൾ നാമം ജപിക്കുന്നത്. അതുകൊണ്ട് എണ്ണം വെച്ചിട്ടായിരിക്കും നമ്മള് മഹാമന്ത്രം ചൊല്ലേണ്ടത്. അതിനാണ് അത് റെക്കമെൻഡ് ചെയ്യുന്നത്, ശുപാർശ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. അപ്പൊ ഒരു ദിവസം 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമം ജപിച്ചിരിക്കണം. എന്താണ് ചെയ്യേണ്ടത്? ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അത് ഒരു ദിവസം 108 തവണയെങ്കിലും, അതായത് ഒരു മാല എന്ന് പറയുമ്പോൾ 108 തവണയാണ്. 108 മുത്താണ് അതിൽ വരുന്നത്. 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ജപിച്ചിരിക്കണം. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറയണം നാമം ജപിക്കുമ്പോ. മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്താൻ പാടില്ല. അതിന്റെ അടുത്ത ഭാഗം കൂടി ഹരേ രാമ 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 ഹരേ ഹരേ അതും കൂടി ചൊല്ലിയാൽ അതെന്താവുള്ളൂ? മുഴുവനാകുന്നുള്ളൂ. ജപമാലയിലെ കൃഷ്ണ മുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപമാലയില് ഒരു മുത്ത് ഗുരുമുത്ത് എന്ന് പറയും, അല്ലെങ്കിൽ മേരുമുത്ത് എന്ന് പറയും. ആ ജപമാലയിൽ ഒരു മുത്ത് എങ്ങനെയാണ്? അത് ഒറ്റയ്ക്ക് നിൽക്കാണ് അല്ലെ? ഒറ്റയ്ക്ക് ഒരു നിൽക്കണം. അതിനേക്കാൾ സാധാരണ മറ്റുള്ള മുത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോ കുറച്ചൊന്ന് വലുതായിരിക്കും ആ മുത്ത്. അത് അല്ലെങ്കിൽ ചിലപ്പോ സെയിം ഷേപ്പ് തന്നെ, സെയിം സൈസ് തന്നെ ആയിരിക്കും. പക്ഷെ അത് എങ്ങനെയായിരിക്കും? അത് ഒറ്റയ്ക്കായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ആ മുത്തില് നമ്മൾ മന്ത്രം ചൊല്ലാൻ പാടില്ല. അതിനെ മേരുമുത്ത് അല്ലെങ്കിൽ ഗുരുമുത്ത് എന്നാണ് പറയുന്നത്. ആ മുത്തില് നമ്മള് എന്ത് ചെയ്യാൻ പാടില്ല? മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിക്കുമ്പോഴോ ഒരാൾ മന്ത്രം ചൊല്ലാൻ പാടില്ല. TV, മൊബൈൽ തുടങ്ങിയൊക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്? ഭഗവാന്റെ മന്ത്രം ചൊല്ലരുത്. നാമജപത്തിന്റെ ഗുണങ്ങള്, നാമജപം കൊണ്ടുള്ള ഗുണങ്ങൾ ഇനി എന്തൊക്കെയാണ്? അത് യഥാർത്ഥ സന്തോഷം, മനസ്സമാധാനം. നമ്മള് ഹരേ കൃഷ്ണ കാര്യം പറഞ്ഞിട്ടുള്ളത് പറയുന്നു. ക്ലിയർ ആയി. എന്ത് മാതാജി? മുത്തിന്റേത് പറഞ്ഞില്ലേ? ഇത് കഴിഞ്ഞിട്ടുള്ളത് കേട്ടില്ല, ക്ലിയർ ആയില്ല. മുത്തിന്റെ കേട്ടില്ല എന്നാ പറഞ്ഞത്? അതെ മുത്തിന്റെ കേട്ടില്ല എന്നാ പറഞ്ഞത്. ഓക്കെ. അതായത്
ഹരേ കൃഷ്ണ മാതാജി. 108 മുത്താണ് ജപമാലയിലുള്ളത്. അത് കൂടാതെ വേറൊരു മുത്തും കൂടി ഉണ്ട്. അതിനെ നമ്മൾ മേരുമുത്ത് അല്ലെങ്കിൽ ഗുരുമുത്ത് എന്ന് പറയും. ആ മുത്തുമേല് നമ്മൾ എന്ത് ചെയ്യില്ല? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി. അത് ഗുരുമുത്താണ്. പക്ഷെ നമ്മൾ ആ പഞ്ചതത്വ മന്ത്രം എന്ത് ചെയ്യാം? ഒരു മുത്തുമേല് പിടിച്ചിട്ട് നമുക്ക് ചൊല്ലാം. അതിനുശേഷം അടുത്ത മുത്തുമെന്ന് നാമം ജപിച്ച് തുടങ്ങാം നമുക്ക്. അപ്പൊ അതാണ് ജപമാലയില് ആ കൃഷ്ണമുത്തില് നമ്മൾ മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. പുസ്തകം വായിച്ച് അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്? മന്ത്രം ചൊല്ലരുത്. കാരണം ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ നമ്മള് കോൺസെൻട്രേഷൻ എന്തുമ്പോ കൊടുക്കണം? ഭഗവാനെ വിളിക്കുന്നതിൽ തന്നെ കൊടുക്കണം. ഇനി നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മനസമാധാനം, യഥാർത്ഥ സന്തോഷം. അപ്പൊ ഭഗവാൻ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് എന്ത് കിട്ടാണ്? മനസമാധാനം കിട്ടും, യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും, ജ്ഞാനോദയം കിട്ടും. നമുക്ക് ആ അറിവ് നേടാനായിട്ട് അറിവ് നമുക്ക് കിട്ടും. 3 ഗുണങ്ങൾ പറഞ്ഞില്ലേ? മനസ്സമാധാനം, യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം. ഇതാണ് നമുക്ക് എന്തിന്റെ ഗുണങ്ങൾ പറയണത്? നാമജപത്തിന്റെ ഗുണങ്ങൾ പറയുന്നത്. നമുക്ക് ഒറ്റയ്ക്കോ കൂട്ടായിട്ട് ഇരുന്നിട്ടോ നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഒന്നുകിൽ ഒറ്റയ്ക്ക് ഇരുന്ന് നാമം ജപിക്കാം, അതല്ലെങ്കിൽ കൂട്ടായിട്ട് ഇരുന്നിട്ടും നമുക്ക് ഒരു ഗ്രൂപ്പ് ആളുകൾ ഒരുമിച്ച് ഇരുന്നിട്ടും നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഇരുന്നോ നടന്നോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോ പറഞ്ഞത് തന്നെയാണ് ഇനി പറയുന്നത്. ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. നമുക്ക് ഉത്കണ്ഠകളിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടും. ഉത്കണ്ഠകൾ ഇല്ലാതായി മാറും നമുക്ക് നാമജപത്തിലൂടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃദ്ധിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം തന്നെ. ക്വസ്റ്റ്യൻസ് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഹരേ കൃഷ്ണ മാതാജി, ഒരു കാര്യം ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ട് പറഞ്ഞ അല്ല, ഒരു സെക്കൻഡ് മതി. ഭക്തി രസാമൃത സിന്ധുവിന്റെ സെക്കൻഡ് പാർട്ട് എടുക്കണില്ലേ? ഇല്ല മാതാജി, ഇതൊന്ന് കഴിഞ്ഞിട്ട് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഷ്ടാംഗ യോഗയുടെ 8 പടവുകള് ഏതൊക്കെയാണ്? നിയമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം. നിയമ, ആസന, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി അല്ലെ? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് 8 പടവുകള്. ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? മനസ്സ്. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറഞ്ഞത്? മാത്രം ഭക്ഷിക്കുന്നവർക്കും ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കൊന്നും യോഗിയാവാനായിട്ട് കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാമെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഉത്തമമായ പരിശീലനം കൊണ്ട്, യുക്തമായ പരിശീലനത്തിലൂടെ അല്ലെ? പരിശീലനത്തിലൂടെ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഇതിനെ കുറിച്ചാ പറഞ്ഞത്? ഒരു പരാജിതനായിട്ടുള്ള ഒരു യോഗിയുടെ എന്താ പറഞ്ഞ 41ൽ എന്താ പറഞ്ഞത്? യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാല് എന്താ സംഭവിക്കുന്നത് അല്ലെ? യോഗത്തിൽ, അതായത് നമ്മളിപ്പോ നാമം ജപിക്കാൻ തുടങ്ങി, ഭഗവത്ഗീത ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി, അങ്ങനെ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ ചെയ്ത് നമുക്ക് എന്താവണ്? നമ്മൾ കുറച്ചെത്തിയപ്പോ നമുക്ക് നമ്മളുടെ സാഹചര്യം കൊണ്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ല, നമ്മളത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല നമുക്കത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്ന പറയണത്? അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാല് പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരി ലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങള് അവിടെ വാണതിന് ശേഷം പിന്നെ വീണ്ടും എന്ത് ചെയ്യണം? പുണ്യഫലങ്ങളൊക്കെ അവിടെ അനുഭവിക്കും. അനുഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും എവിടേക്ക് വരും? ഈ ഭൗതിക ലോകത്തിൽ വരും. അവിടെ വന്നു കഴിഞ്ഞാല് പിന്നെ ജന്മം എടുക്കുന്നത് എങ്ങനെയായിരിക്കും? ധനികരുടെ കുടുംബങ്ങളില് വീണ്ടും പിറക്കാണ്. ഇപ്പൊ ധനികരുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ പുണ്യാത്മാക്കള് ഉള്ള ലോകങ്ങൾ കഴിഞ്ഞിട്ട് ധനികരുടെ കുടുംബങ്ങളില് അല്ലെങ്കിൽ ധർമ്മബോധമുള്ള ശ്രേഷ്ഠതയുള്ള കുടുംബങ്ങളില് ഐശ്വര്യത്തോടെ ജീവിക്കാനുള്ള അവസരം അവർക്ക് കിട്ടാണ്.
അങ്ങനെ അവിടെ കുടുംബത്തിൽ ജീവിച്ചുകൊണ്ട് അവർക്ക് എന്താണ് ഈ സൗകര്യങ്ങൾ വീണ്ടും പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അത് എവിടെ നിന്നാണോ നമ്മൾ നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ നമ്മൾ 10 വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്തു എന്ന് വിചാരിക്കും. നമ്മൾ 10 വരെ പ്രാക്ടീസ് ചെയ്തു, നമ്മൾ എന്നിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്തു, നമ്മൾ നിർത്തി, നമ്മൾ എന്തോ കാരണം കൊണ്ട് നമ്മളത് നിർത്തി. പിന്നെ നമ്മള് വീണ്ടും അടുത്തൊരു ജന്മം കിട്ടുമ്പോ 11 തുടങ്ങുന്നത്. ഇപ്പൊ നമ്മളൊരു ഡോക്ടർ MBBS പഠിച്ചു, MBBSന്റെ ഡിഗ്രി ഒക്കെ കിട്ടി, അത് കഴിഞ്ഞ് പാസ്സായി, പ്രാക്ടീസ് ചെയ്ത്, അതൊക്കെ കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോൾ ആള് മരിച്ചുപോയി. പിന്നെ വീണ്ടും ആള് ജന്മം എടുക്കുമ്പോ 1-ാം ക്ലാസ് തൊട്ട് പഠിക്കണം MBBS ഡിഗ്രി കിട്ടണമെങ്കിൽ അല്ലെ. ആ സർട്ടിഫിക്കറ്റ് അയാൾക്കായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പക്ഷെ ഇവിടെ എങ്ങനെയാണ് പറയണത്, നമ്മൾ 10 വരെ നമ്മൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ 11 തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. കാരണം അത് നമുക്ക് എന്തിൽ വരികയാണ്, നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് അത് ക്യാരി ചെയ്ത് പോകാണ്. പക്ഷെ ഭൗതിക കാര്യങ്ങളൊന്നും പറ്റില്ല, ആത്മീയമായ കാര്യങ്ങൾ എങ്ങനെയാണ് അത് ക്യാരി ചെയ്ത് പോകുക. അപ്പൊ 11ാമത്തെ തൊട്ടാണ് പിന്നെ ആൾക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതെന്താണ്, അതവിടെ നമുക്ക് ഫലമായിട്ട് അവിടെ കിട്ടും. നമ്മൾ കുറച്ച് ചെയ്താൽ അതിനനുസരിച്ച് കൂടുതൽ ചെയ്താൽ അത്രയും നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് എന്താവില്ല, നഷ്ടപ്പെട്ടു പോകില്ല എന്ന് പറയാണ്. അതായത് നമ്മള് ഭഗവത്ഗീത ഏത് അധ്യായത്തിൽ നമ്മൾ പറഞ്ഞ നേഹാസ്വസ്തി പ്രത്യവായന സ്വല്പം അഭ്യസി ധർമ്മസ്യ അല്ലെ, ചെറുതായിട്ട് ചെയ്താൽ പോലും ഭഗവാൻ അതിന് ഫലം തരുന്നു കണ്ടു നമ്മള് 2ാമത്തെ അധ്യായത്തിൽ അല്ലെ. നമ്മളൊരു ആ പിക്ചർ കണ്ടിട്ട് ശ്രീരാമസ്വാമിയുടെയും അന്നാറിന്റെ ഒക്കെ പിക്ചർ വെച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറിയതായിട്ട് ചെയ്താൽ പോലും അതിന്റെ ഫലം നമുക്ക് കിട്ടുമെന്ന് പറയാം നമുക്കത്. പിന്നെ അടുത്തത്, യോഗികളിൽ വെച്ച് ഉത്തമനായ യോഗി ആരാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? യോഗികളിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണ്? പൂർണ്ണ വിശ്വാസം എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും നിലകൊള്ളാം, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗിയും. പിന്നെ എന്നോട് ദൃഢതമമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നവരും ആ യോഗിയാണെന്ന് പറഞ്ഞു അല്ലെ. ഇനി പഞ്ചതത്വ മഹാമന്ത്രം ഏതാണ്? ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര നമ്മൾ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് അത് ചൊല്ലിയിട്ട് വേണം നമ്മൾ തുടങ്ങാനായിട്ട്. മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? കേൾക്കുന്നവരുടെ രീതിയിൽ ചൊല്ലണം, ആദരവോടെ. നമ്മള് ഭക്തിയോടെ ആദരവോടെ ചൊല്ലണം. നമുക്ക് കേൾക്കാവുന്ന രീതിയിലായിരിക്കണം, കൃത്യമായിട്ടും എന്താണ് പറഞ്ഞത്, വ്യക്തമായിട്ടും ആയിരിക്കണം നമ്മൾ മഹാമന്ത്രം ചൊല്ലേണ്ടത് അല്ലെ. ഭഗവാന്റെ നാമം ചൊല്ലേണ്ടത് വ്യക്തമായിട്ടും കൃത്യമായിട്ടും ചൊല്ലണം. മഹാമന്ത്രം ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല? പേപ്പർ വായിക്കാൻ പാടില്ല, മൊബൈൽ നോക്കിക്കൊണ്ട് നാമം ചെല്ലാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലെ. നമ്മള് നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നാമജപത്തിന്റെ ഗുണങ്ങള് ഫസ്റ്റ് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സമാധാനം, ആനന്ദം ഉണ്ടാവും. യഥാർത്ഥ സന്തോഷം, ആനന്ദം കിട്ടും, സമാധാനം കിട്ടും, പിന്നെ ജ്ഞാനോദയം. വേറെ എന്താണ് പറഞ്ഞത്? ജ്ഞാനോദയം അല്ലെ. നാമജപിക്കാൻ സാധിക്കും. അതെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്.